Now, the third chapter in human physiology, body fluid and their circulation. So this chapter possesses three parts. Firstly, we are discussing about the composition of blood, the blood groups, etc. And in the middle part, we are discussing the structure of human heart and their function. And third part is the disorders. All these three parts possess a few focus points. So we are passing through that focus points. The first focus point is about the ABO blood grouping. This already you know. Look into the table in which we have the three blood groups, the antigens present in it, the antibody present in it, and the donors group, that means the other groups which can give blood to that particular group. So the ABO grouping is based on the antigens present on the surface of RBC. The first is group A, which possesses the antigen A on the surface of the RBC, which is actually a carbohydrate. And their plasma possesses the antibody B. Antibody B. And this blood group A can be received from the blood from the groups A and O. ഒന്നാമത്തെ ഗ്രൂപ്പ് എ, അവരുടെ ആർ ബി സിയുടെ സർഫസിൽ ആന്റിജൻ എ ഉണ്ടാവും, അവരുടെ പ്ലാസ്മയിൽ നാച്ചുറലായിട്ട് തന്നെ ആന്റിബോഡി ബി ഉണ്ടാവും. ഈ എ ഗ്രൂപ്പുകാരുടെ ഡോണേഴ്സ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് എയും ഒയുമാണ്. എന്ന് വെച്ചാൽ എ ഗ്രൂപ്പുകാരിൽ നിന്ന് ഇവർക്ക് ബ്ലഡ് സ്വീകരിക്കാം, അല്ലെങ്കിൽ എ ഗ്രൂപ്പുകാർക്ക് ഇവർക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റും, അതുപോലെ ഒ ബ്ലഡ് ഗ്രൂപ്പുകാർക്കും ഇവർക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റും. ഏതാ രണ്ടാമത്തത്? ലോ അറിയുന്നതാ ബി. ആന്റിജൻ ഏതാ? ബി. ആന്റിബോഡിയോ? എ. ഇവരുടെ ഡോണേഴ്സ് ഗ്രൂപ്പ് ഏതാ? യെസ്, ബി ആൻഡ് ഒ. നെക്സ്റ്റ് ഗ്രൂപ്പ് എ ബി. ആന്റിജൻ എ ആൻഡ് ബി. എയും ബിയും ഉണ്ടാവും. ദെൻ ആന്റിബോഡി? നോ, ആന്റിബോഡി ഇല്ല. ആൻഡ് ഡോണേഴ്സ് ഗ്രൂപ്പ് എ ബി ബ്ലഡ് ഗ്രൂപ്പുകാർക്ക് ആരിൽ നിന്നൊക്കെ വാങ്ങാൻ പറ്റും പറയൂ? എ ബി, എ ബി ആൻഡ് ഒ, എല്ലാവർക്കും ഇവർക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റും. ദ ലാസ്റ്റ് ഈസ് ഒ ബ്ലഡ് ഗ്രൂപ്പ് ആൻഡ് ആന്റിജൻ ഈസ് ആബ്സെന്റ്. ആന്റിബോഡി എ ആൻഡ് ബി and the donors group is only O. ഇതാണ് നിങ്ങൾ മുമ്പ് പഠിച്ചത് തന്നെ ഒന്നുകൂടെ ഓർമ്മയിൽ ഉണ്ടാവുക. Then like this, another grouping is the RH grouping. കേട്ടിട്ടുണ്ട് അല്ലേ? RH. Based on this RH, blood groups are divided into positive and negative. This RH is also an antigen present in the surface of RBC, and there is no corresponding natural antibodies for RH antigen. And you know, when RH positive blood is mixing with RH negative blood, the
clumping of RBC occurs. When Rh positive blood is giving to Rh negative, in their blood antibody against this Rh antigen is developed and they will react to each other, result in the clumping of RBC and problems, even the death. So the matching of Rh blood group is also important before the blood transfusion. But there is a situation in which Rh positive and Rh negative blood is mixing, resulting certain problems, and this can be observed during the pregnancy. That is, an Rh negative lady is carrying a baby which is Rh positive. Rh negative ആയിട്ടുള്ള ഒരു ലേഡിയിൽ Rh പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഫീറ്റസ്, ഒരു എംബ്രിയോ വളരും. സാധ്യത ഉണ്ട് അതിന്, ഹസ്ബൻഡിൻ്റെ ബ്ലഡ് ഗ്രൂപ്പിനനുസരിച്ച്. അങ്ങനെ Rh നെഗറ്റീവ് ആയ ഒരു ലേഡിക്ക് Rh പോസിറ്റീവ് ആയ ഒരു കുഞ്ഞ് പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ, ഡ്യൂരിങ് ദി ഫസ്റ്റ് ടൈം ദർ ഈസ് നോ പ്രോബ്ലം, ബിക്കോസ് ദിസ് Rh ആൻറ്റിജൻ is not reaching in the blood of the Rh lady, negative lady. But during the delivery, there is a chance of mixing a small amount of the blood of fetus, Rh positive baby, with that of the Rh negative lady. പ്രസവത്തിൻ്റെ സമയത്ത് ചിലപ്പം കുഞ്ഞിൻ്റെ കുറച്ച് ബ്ലഡ് മദറിൻ്റെ ബ്ലഡുമായിട്ട് മിക്സിംഗ് ആവാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ Rh പോസിറ്റീവായ കുഞ്ഞിൻ്റെ ബ്ലഡ് Rh നെഗറ്റീവായ ലേഡിയിൽ മിക്സിംഗ് നടന്നാൽ എന്ത് സംഭവിക്കും? Rh ആൻറ്റിബോഡി ഈസ് ഡെവലപ്ഡ് ഇൻ ദി ലേഡി. ഈ ലേഡിയുടെ ബ്ലഡിൽ Rh ആൻറ്റിബോഡി സാവധാനത്തിൽ ക്രമേണ ഡെവലപ്പ് ചെയ്തു വരും. വെൻ ദി സെയിം ലേഡി ഈസ് കാരിയിങ് എ സെക്കൻഡ് ബേബി വിച്ച് ഈസ് അഗെയിൻ Rh പോസിറ്റീവ്, ഇതേ ലേഡി രണ്ടാമതും ഒരു Rh പോസിറ്റീവ് കുഞ്ഞിനെ ഗർഭം ധരിക്കുകയാണെങ്കിൽ, ത്രൂ ദി പ്ലാസൻ്റ ദാറ്റ് ഫസ്റ്റ്ലി ഡെവലപ്ഡ് Rh ആൻറ്റിബോഡി is leaking into the blood of developing embryo. രണ്ടാമതും അതേ ലേഡി ഒരു Rh പോസിറ്റീവായ കുഞ്ഞിനെ ഗർഭം ധരിക്കുകയാണെങ്കിൽ, ആ ലേഡിയിൽ നിന്ന് ഫസ്റ്റിലെ ഡെലിവറി സമയത്തിന് ശേഷം ഡെവലപ്പ് ചെയ്ത Rh ആൻറ്റിബോഡി പ്ലാസൻ്റയിലൂടെ കുഞ്ഞിൻ്റെ ബ്ലഡിലേക്ക് ലീക്ക് ചെയ്യും. ദീസ് പ്രൊഡ്യൂസ് ക്ലംബിംഗ് ഓഫ് RBC ഇൻ ദി ഫീറ്റസ്, റിസൾട്ടിംഗ് ദി ഡെത്ത് ഓഫ് ദി ഫീറ്റസ് ഓർ സീരിയസ് ഡിസോർഡേഴ്സ് ലൈക്ക് വെരി സ്ട്രോങ് അനീമിയ ആൻഡ് ജോണ്ടിസ്. ദിസ് സിറ്റുവേഷൻ ഈസ് കോൾഡ് എരിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ്. പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? എരിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ്. എരിത്രോബ്ലാസ്റ്റോസിസ് മീൻസ് ക്ലംബിംഗ് ഓഫ് RBC ഓർ ഡിസ്ട്രക്ഷൻ ഓഫ് RBC ഇൻ ദി ഫീറ്റസ്. കുഞ്ഞിൻ്റെ RBCകൾ നശിച്ചു പോവുക. എന്താ കാരണം? മദറിൻ്റെ ബ്ലഡിൽ നിന്ന്
ആർഎച്ച് ആൻറ്റിബോഡി ഡെവലപ്പ് ചെയ്യുന്ന കുഞ്ഞിലേക്ക് വരിക. എങ്ങനെയാണ് ആർഎച്ച് ആൻറ്റിബോഡി മദറിൻ്റെ ബ്ലഡിൽ ഉണ്ടായത്? മദറിൻ്റെ ആദ്യത്തെ പ്രഗ്നൻസി ഡെലിവറി ചെയ്യുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ആർഎച്ച് പോസിറ്റീവായ കുഞ്ഞിൻ്റെ കുറച്ച് ബ്ലഡ് ലേഡിയുടെ ബ്ലഡിലേക്ക് മിക്സ് ചെയ്തു. ഇതിനാണ് എരിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ് എന്ന് പറയുക. ഇതാണ് ഇതിൽ നിങ്ങൾ പഠിക്കേണ്ടത്. വാട്ട് ഈസ് എരിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ്? ഇത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ഇപ്പോൾ ചെയ്യാറ്? അങ്ങനെ ഡെവലപ്പ് ചെയ്യുന്ന ആൻറ്റിബോഡിയെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുക, എന്നാൽ പിന്നെ ആ പ്രോബ്ലം ഉണ്ടാവില്ല. സോ ദിസ് ഇസ് അബൌട്ട് എരിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ്. ദെൻ ദി തേർഡ് ഫോക്കസ് പോയിന്റ് യു ഹാവ് ടു റിമെമ്പർ ഈസ് കൊയാഗുലേഷൻ ഓഫ് ബ്ലഡ്. കൊയാഗുലേഷൻ ഓർ ക്ലോട്ടിംഗ് ഓഫ് ബ്ലഡ്, ദിസ് ആൾസോ യു ഹാവ് സ്റ്റഡീഡ്. ദാറ്റ് ഈസ് വെൻ എ കട്ട് ഓർ വൂണ്ട് ഓർ എ ട്രോമ ഒക്കേഴ്സ്, ബ്ലീഡിംഗ് സ്റ്റാർട്സ്. After a short period of time, that bleeding stops. This stoppage of bleeding is due to a series of enzymatic reaction and it is called coagulation of blood or clotting of blood. ഒരു മുറിവ് പറ്റിയാൽ മുറിവിലൂടെ ബ്ലഡ് ഒഴുകും അല്ലേ? സ്വാഭാവികമായിട്ടും കുറച്ച് കഴിയുമ്പോൾ ബ്ലഡിൻ്റെ ഒഴുക്ക് നിൽക്കും. ഇതാണ് കൊയാഗുലേഷൻ ഓഫ് ബ്ലഡ്. ആ മുറിവിൻ്റെ അവിടെ നല്ല റെഡിഷ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ കാണാൻ പറ്റും. അപ്പം ഇതാണ് കൊയാഗുലേഷൻ ഓഫ് ബ്ലഡ്. ഇത് എങ്ങനെയാണെന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് മൂന്ന് സ്റ്റെപ്പിൽ അറിയാന്നുള്ളതാണ് ഇതിലെ ഫോക്കസ് പോയിന്റ്. ദാറ്റ് ഈസ് വെൻ എ കട്ട് ഓർ വൂണ്ട് ഒക്കേഴ്സ്, പ്ലേറ്റ്ലെറ്റ്സ് ആർ ഡാമേജ്ഡ്. That damaged platelets or certain cases, certain tissues around the wound produce many enzymes. അങ്ങനെ ഡാമേജ് ആയ പ്ലേറ്റ്ലെറ്റ് എയറുമായിട്ടൊക്കെ എക്സ്പോസ് ചെയ്യുമ്പോൾ ഒരുപാട് എൻസൈംസ് കെമിക്കൽസ് റിലീസ് ചെയ്യും. By these enzymes, a series of enzymatic reactions occurs. ഇതിൻ്റെ ഫലമായി ഒരു കാസ്കേഡ് ഓഫ് റിയാക്ഷൻ നടക്കും. സീരീസ് ഓഫ് റിയാക്ഷൻ, അതാണ് കാസ്കേഡ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ എൻസൈംസിൻ്റെ ഫലമായിട്ട് ഒരുപാട് റിയാക്ഷൻസ് നടക്കും. These reactions finally causes the production of an enzyme called thrombokinase. അതിൻ്റെ ഫലമായി ഒരു എൻസൈം ഉണ്ടാവും. എന്താ എൻസൈമിൻ്റെ പേര്? Thrombokinase. This thrombokinase convert the inactive prothrombin present in the blood or blood plasma into active thrombin. ത്രോംബോകൈനേസ് എന്ത് ചെയ്യും? ബ്ലഡ് പ്ലാസ്മയിലെ ഇനാക്റ്റീവ് ആയിട്ടുള്ള പ്രോത്രോംബിനെ ആക്റ്റീവ് ആയിട്ടുള്ള ത്രോംബിനാക്കി മാറ്റും. ഇൻ ദി പ്രസൻസ് ഓഫ് കാൽസ്യം അയോൺസ്. അതിന് കാൽസ്യം അയോൺസിൻ്റെ പ്രസൻസ് ആവശ്യമാണ്. അപ്പോൾ ത്രോംബോകൈനേസ് ബ്ലഡ് പ്ലാസ്മയിൽ ഓൾറെഡി ഉള്ള ഇനാക്റ്റീവായ പ്രോത്രോംബിനെ ആക്റ്റീവ് ആക്കിയിട്ട് ത്രോംബിനാക്കിയിട്ട് മാറ്റും. This thrombin then convert the inactive fibrinogen or the soluble fibrinogen into active or insoluble fibrin. Thrombin enda cheya? Blood plasma il already ulla oru soluble protein aanu fibrinogen nu parayunnathu. Aa fibrinogene insoluble fibrin aakite maattu. So the fibrins become threads. This
threads of fibrin form a network in the wound, and when blood is oozing through that net, the damaged formed elements like RBC, WBC, etc. are trapped in that net, resulting a stoppage of blood, and it is called coagulation of blood. പഠിച്ചതാണ്, അതുകൊണ്ട് വേഗം പറഞ്ഞു പോവാ അല്ലേ. ബ്ലീഡിങ് എങ്ങനെയാ നിൽക്കുക? മുറിവില് ഒരു നെറ്റ് ഉണ്ടാവും, ഒരു വല. ആ വലയിലൂടെ ബ്ലഡ് ഒഴുകുമ്പം അതിൽ ആർ ബി സിയും ഡബ്ല്യു ബി സിയും ഒക്കെ കുടുങ്ങിയിട്ട് സ്റ്റോപ്പാക്കി മാറ്റും. ഇതാണ് സംഭവിക്കുക. അപ്പൊ അവിടെ ഒരു വല വരണം. ആ വല വരാനുള്ള ഫൈബർ ആരാ? ഫൈബ്രിനാണ്. പക്ഷെ ആ ഫൈബ്രിൻ അങ്ങനെ തന്നെ ബ്ലഡിലില്ല. അതിൽ പകരം എന്തുണ്ട്? സോലിബിൾ ആയിട്ടുള്ള ഫൈബ്രിനോജൻ ഉണ്ട്. അതുകൊണ്ട് സോലിബിൾ ആയിട്ടുള്ള ഫൈബ്രിനോജനെ ഫൈബ്രിൻ ത്രെഡുകളാക്കി മാറ്റണം. അങ്ങനെ മാറ്റണമെങ്കിൽ ആര് വേണം? ത്രോംബിൻ വേണം. ത്രോംബിനും കാൽസ്യം അയോണും വേണം. പക്ഷെ ത്രോംബിൻ ബ്ലഡിലില്ല, പകരം എന്തുണ്ട്? ഇനാക്റ്റീവ് ആയിട്ടുള്ള പ്രോത്രോംബിൻ ഉണ്ട്. ആ പ്രോത്രോംബിനെ ആക്റ്റീവ് ത്രോംബിനാക്കി മാറ്റണം. അതിനാർക്കാ കഴിയ? അതിനൊരു എൻസൈം വേണം. ആ എൻസൈമാണ് ത്രോംബോകൈനേസ്. ആ ത്രോംബോകൈനേസ് കാൽസ്യം അയോണിന്റെ പ്രസൻസിൽ പ്രോത്രോംബിനെ ത്രോംബിനാക്കി മാറ്റും. അങ്ങനെ ത്രോംബോകൈനേസ് ഓൾറെഡി ഉണ്ടോ? ഇല്ല. അതുണ്ടാണെങ്കിൽ ഒരുപാട് റിയാക്ഷൻസ് നടക്കണം. അതിനാണ് ഒരു കാസ്കേഡ് ഓഫ് റിയാക്ഷൻസ് എന്ന് പറയുക. ആ റിയാക്ഷൻ നടക്കണമെങ്കിൽ ഒരുപാട് എൻസൈമ് വേണം. ആ എൻസൈമുകള് ഡാമേജ് ആയിട്ടുള്ള പ്ലേറ്റ്ലെറ്റ്സ് ആണ് റിലീസ് ചെയ്യുക. ഇതാണ് കൊയാഗുലേഷൻ ഓഫ് ബ്ലഡ്. അപ്പൊ ഈ സ്റ്റെപ്പുകൾ അറിയണം. ആദ്യം ഒരുപാട് റിയാക്ഷൻസിലൂടെ ത്രോംബോകൈനേസ് ഉണ്ടാവണം. ആ ത്രോംബോകൈനേസ് കാൽസ്യത്തിന്റെ പ്രസൻസിൽ പ്രോത്രോംബിനെ ത്രോംബിനാക്കി മാറ്റണം. ആ ത്രോംബിൻ കാൽസ്യത്തിന്റെ പ്രസൻസിൽ ഫൈബ്രിനോജനെ ഫൈബ്രിനാക്കി മാറ്റണം. ആ ഫൈബ്രിൻ ഒരു നെറ്റ് ഫോം ചെയ്ത് കണ്ട് ആർ ബി സി ഡബ്ല്യു ബി സി ഒക്കെ അതിൽ കുടുങ്ങി കണ്ട് ബ്ലഡ് ഒഴുകുന്നത് സ്റ്റോപ്പ് ആവുക. ഇതാണ് കൊയാഗുലേഷൻ ഓർ ക്ലോട്ടിങ് ഓഫ് ബ്ലഡ്. സിമ്പിൾ. ദെൻ നെക്സ്റ്റ് വി ആർ ഡിസ്കസിങ് അബൌട്ട് ദി ഹ്യൂമൻ സർക്കുലേറ്ററി സിസ്റ്റം. ഇൻ ദി ഹ്യൂമൻ സർക്കുലേറ്ററി സിസ്റ്റം വി ഹാവ് ടു നോ സം ഇമ്പോർട്ടൻ്റ് പാർട്സ് ഓഫ് the heart, and first one is the pericardium. ഈ ഹ്യൂമൻ സർക്കുലേറ്ററി സിസ്റ്റത്തിൽ നമ്മൾ ചില ചില സ്ട്രക്ചേഴ്സ് മാത്രം മെൻഷൻ ചെയ്യുക, അതാണ് നമ്മുടെ ഫോക്കസ് ഏരിയയിലുള്ളത്. ഒന്നാമത്തത് പെരികാർഡിയം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ ഇത്? ദി ഡബിൾ മെംബ്രൈനസ് കവറിങ് ഓഫ് ഹാർട്ട്. And between the two membrane, there is pericardial fluid. Then, next is about the valves. Firstly, tricuspid valve. So, in heart, for the flow of blood, there are certain openings. That openings are guarded by valves for the സ്റ്റോപ്പേജ് ഓഫ് ദി ബാക്ക്വേർഡ് ഫ്ലോ ഓഫ് ബ്ലഡ്. ഹാർട്ടില് വ്യത്യസ്തമായ ചേമ്പേഴ്സ് ഉണ്ട്. ഒരു ചേമ്പറിൽ നിന്ന് മറ്റേ ചേമ്പറിലേക്ക് ബ്ലഡ് പാസ് ചെയ്യാനുള്ള ഓപ്പണിങ്ങുകളുണ്ട്. ഈ ഓപ്പണിംഗ് ഒക്കെ വാൽവ് കൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? അതിലൂടെ ബാക്കോട്ട് ബ്ലഡ് ഒഴുകുന്നത് തടയാൻ വേണ്ടിയിട്ട്. അവർക്കാണ് വാൽവ് എന്ന് പറയുക. അങ്ങനെയുള്ള മൂന്ന് തരം വാൽവുകൾ ഹാർട്ടിൽ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് ട്രൈകസ്പിഡ് വാൽവ്. ദിസ് ഈസ് ദി വാൽവ് പ്രസന്റ് അറ്റ് ദി ഓപ്പണിംഗ് ഓഫ് റൈറ്റ് ഏട്രിയം ഇൻ ടു റൈറ്റ് വെൻട്രിക്കിൾ. റൈറ്റ് ഏട്രിയത്തിൽ നിന്ന് റൈറ്റ് വെൻട്രിക്കിളിലേക്കുള്ള ഓപ്പണിങ്ങിനെ ഗാർഡ് ചെയ്യുന്ന വാൽവാണ് ട്രൈകസ്പിഡ് വാൽവ്. And it possesses three muscular flaps or cusp. അതിന് മൂന്ന് ഫ്ലാപ്പുകളാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് അതിന്
ട്രൈകസ്പിഡ് വാൽവ് എന്ന് പറയുന്നത്. This valve prevents the flow of blood from right ventricle to right atrium. Atrium ventricle ekana blood varendiyathu thirichu povanilla aa thirichu pokina tadayanana tricuspid valve appa evide ullathu right atrium right ventricle ekulla blood olugunna opening il porthirikka marakkaru. Second is bicuspid valve. Bicuspid, it is also called mitral. So this valve is present at the opening of left atrium into left ventricle. Evide gaana at the opening of left atrium to left ventricle, and it possesses two muscular flaps or cusp. And so it is called bicuspid valve, and it is like the shape of mitral, and so it is also called mitral valve. Idana randamathathu evideyanu ennariya. Then third is semilunar valve. Semilunar valve. So from the right ventricle there is an opening into the pulmonary artery for the flow of blood into lungs. From the left ventricle there is an opening into the aorta, the great artery for the supply of blood into different body parts. The opening of these two is guarded by a valve or two valves, and it is called semilunar valve. Evadiya right ventricle nu pulmonary artery ilekulla opening avadeyana semilunar valve, adhe pole left ventricle nu aorta ilekulla opening avadeyokke aorta nu tirichu varunadum pulmonary artery nu tirichu varunadum tadiyan vendittulla വാൽവുകളാണ് സെമിലൂനാർ വാൽവ്സ്. അപ്പോൾ ഈ മൂന്ന് വാൽവുകൾ അവയുടെ പൊസിഷൻ, അവർക്ക് എന്തുകൊണ്ടാണ് ആ പേര് കിട്ടിയത്? ഇവിടെ സെമിലൂനാർ എന്ന് പറഞ്ഞാൽ അവ ഹാഫ് മൂൺ ഷേപ്പാണ് ഓരോ ഫ്ലാപ്പ്, അതുകൊണ്ടാണ് അവയെ ആ പേര് കിട്ടിയത്. ദെൻ നെക്സ്റ്റ് ഈസ് എസ് എ നോഡ്. എസ് എ എൻ, സിനു ആട്രിയൽ നോഡ് ഓർ എസ് എ നോഡ്. This is a patch of special cardiac muscle fibers present at the top right corner of right atrium. Right atrium inde top il right corner il kaanuna oru special കാർഡിയാക്ക് മസിൽ ഫൈബറിൻ്റെ ഗ്രൂപ്പിനാണ്, പാച്ചിനാണ് എസ് എ എൻ എന്ന് പറയുക. അങ്ങനെ തന്നെ പഠിക്കണം അത്. ദിസ് എസ് എ എൻ ഓർ എസ് എ നോഡ് ക്യാൻ പ്രൊഡ്യൂസ് ആക്ഷൻ പൊട്ടൻഷ്യൽ ഫോർ ദി വർക്കിംഗ് ഓഫ് ഹാർട്ട് നോൺ ആസ് കാർഡിയാക്ക് ഇമ്പൾസ്. ഈ എസ് എ എൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആക്ഷൻ പൊട്ടൻഷ്യലാണ് ഹാർട്ടിൻ്റെ വർക്കിന് കാരണമാകുക, അതുകൊണ്ട് അവയെ കാർഡിയാക് ഇമ്പൾസ് എന്ന് പറയും. എസ് എ എൻ ക്യാൻ പ്രൊഡ്യൂസ് കാർഡിയാക് ഇമ്പൾസ് ഓർ ആക്ഷൻ പൊട്ടൻഷ്യൽ ഓട്ടോമാറ്റിക്കലി, സ്വന്തമായിട്ട് തന്നെ അവർക്ക് ആക്ഷൻ പൊട്ടൻഷ്യൽ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. ദി ആർ പ്രൊഡ്യൂസിങ് ദി ആക്ഷൻ പൊട്ടൻഷ്യൽ അബൌട്ട് 70 to 75 ടൈംസ് പെർ മിനിറ്റ്. ഒരു മിനിറ്റിൽ 70 മുതൽ 75 വരെ പ്രാവശ്യം അവർക്ക് ഈ ആക്ഷൻ പൊട്ടൻഷ്യൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. കണ്ടിന്യൂസ് അല്ല, പ്രൊഡ്യൂസ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തു, അങ്ങനെ ഇന്റർമിറ്റന്റ് ആയിട്ട്. സോ ഇറ്റ് ഇനിഷ്യേറ്റ് ഓർ ഇറ്റ് സ്റ്റാർട്ട് ദി വർക്കിംഗ് ഓഫ് ഹാർട്ട് ആൻഡ് ആൾസോ ഇറ്റ് മെയിൻറ്റെയിൻ ദി റിതമിക് വർക്കിംഗ് ഓഫ് ഹാർട്ട്. ഈ എസ് എ നോഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കാർഡിയാക് ഇമ്പൾസ് അല്ലെങ്കിൽ ആക്ഷൻ പൊട്ടൻഷ്യലാണ് ഹാർട്ടിന്റെ വർക്കിന് തുടക്കം കുറിക്കുന്നതും ഹാർട്ടിന്റെ വർക്ക് റിത്തമിക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതും.
സോ എസ് എ എൻ ഈസ് കോൾഡ് പേസ് മേക്കർ ഓഫ് ഹാർട്ട്. അതുകൊണ്ട് എസ് എ എൻ എന്ത് പറയും? പേസ് മേക്കർ എന്ന് പറയും. പേസ് മേക്കർ ഓഫ് ഹാർട്ട് അറിയണം. എന്താണ് എസ് എ എൻ? എന്തുകൊണ്ടാണ് അതിനെ പേസ് മേക്കർ എന്ന് പറയുന്നത്? ദെൻ നെക്സ്റ്റ് ഈസ് എ വി നോഡ്, എ വി എൻ, ആട്രിയോ വെൻട്രിക്കുലാർ നോഡ്. ആട്രിയോ വെൻട്രിക്കുലാർ നോഡ്, ദിസ് ഈസ് അഗെയിൻ എ ഗ്രൂപ്പ് ഓഫ് സ്പെഷ്യൽ നോഡൽ ടിഷ്യു, സ്പെഷ്യൽ കാർഡിയാക് മസിൽ ഫൈബേഴ്സ് പ്രസന്റ് അറ്റ് ദി ലെഫ്റ്റ് ബോട്ടം കോർണർ ഓഫ് റൈറ്റ് ഏട്രിയം. റൈറ്റ് ഏട്രിയത്തിൻ്റെ ലെഫ്റ്റ് ബോട്ടം കോർണറിൽ കാണുന്ന നോഡൽ ടിഷ്യൂവിനാണ് എ വി നോഡ് എന്ന് പറയുക. ആൻഡ് ദേ ആർ ക്ലോസ് ടു ആട്രിയോ വെൻട്രിക്കുലാർ സെപ്റ്റം. ദേ റിസീവ് ദി കാർഡിയാക് ഇമ്പൾസ് പ്രൊഡ്യൂസ്ഡ് ഫ്രം ദി എസ് എ എൻ ആൻഡ് ട്രാൻസ്മിറ്റ് ടുവേർഡ്സ് ദി വെൻട്രിക്കിൾ. വെൻട്രിക്കിളിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആക്ഷൻ പൊട്ടൻഷ്യലിനെ സ്വീകരിക്കുക, എന്നിട്ട് അതിനെ ട്രാൻസ്മിറ്റ് ചെയ്യുക എന്നതാണ് എ വി എന്നിൻ്റെ ജോലി. ദെൻ നെക്സ്റ്റ് ഈസ് ബണ്ടിൽ ഓഫ് ഹിസ്, ബണ്ടിൽ ഓഫ് ഹിസ്, ഹിസ് എച്ച് ക്യാപിറ്റൽ ലെറ്റർ. Thus, from the AVN, a nodal fiber is arising. A cable-like group of fibers are arising and they are passing through the atrioventricular septum and reach at the top of interventricular septum. AVN ന്ന് start ചെയ്ത് ഏട്രിയോ, റൈറ്റ് ഏട്രിയോ വെൻട്രിക്കുലാർ സെപ്റ്റത്തിലൂടെ പാസ് ചെയ്ത് ഇന്റർ വെൻട്രിക്കുലാർ സെപ്റ്റത്തിൻ്റെ മുകൾ ഭാഗത്ത് എമർജ് ചെയ്യുന്ന ബണ്ടിൽ, ആ കേബിളിനാണ് എ വി ബണ്ടിൽ എന്ന് പറയാം. എന്താ അതിന് പറയാം? എ വി ബണ്ടിൽ. Then that AV bundle divide into a left and a right branch and each branch is passing on the true side of the interventricular septum. എന്നിട്ട് അത് ഇന്റർവെൻട്രിക്കുലാർ സെപ്റ്റത്തിന്റെ രണ്ട് സൈഡിലൂടെ താഴോട്ട് മൂവ് ചെയ്യും. This is called bundle branch. Then from that two branches, minute fibers are arising and they are spreading over the ventricles and that fibers are called Purkinje fibers. Na paraya Purkinje fibers, Purkinje ala perana his pole. This AV bundle, bundle branches and Purkinje fibers are collectively called bundle of his. And this cable system is for the transmission of impulse from AV node into the wall of ventricles. Clear ayo? Ee chitram nokku, aa chitrathil undathu kaanikkunnathu sadhichu nokku. Right atriyathinte left ബോട്ടം പാർട്ടിൽ എ വി, എ വി നോഡ്, അതിന്ന് ഡെവലപ്പ് ചെയ്തിങ്ങനെ വരികയാണ്. എന്നിട്ട് ഏതിൻ്റെ ഉള്ളിലൂടെ പാസ് ചെയ്യണത്? റൈറ്റ് ഏട്രിയോ വെൻട്രിക്കുലാർ സെപ്റ്റത്തിൻ്റെ ഉള്ളിലൂടെ പാസ് ചെയ്യും. എന്നിട്ട് എവിടെയാണ് പുറത്തേക്ക് ചാടുന്നത്? ഇന്റർ വെൻട്രിക്കുലാർ സെപ്റ്റത്തിൻ്റെ മുകൾ ഭാഗത്ത്. എന്നിട്ട് എന്താവുന്നു? രണ്ട് ബ്രാഞ്ചോ, ഓരോ ബ്രാഞ്ചും
ഇന്റർവെൻട്രിക്കുലർ സബ്റ്റത്തിന്റെ ഓരോ സൈഡിലൂടെ താഴോട്ട് മൂവ് ചെയ്തു വരും. എന്നിട്ട് അതിമെന്ന് നിറച്ച് ബ്രാഞ്ചുകൾ ഡെവലപ്പ് ചെയ്യും. ആ ബ്രാഞ്ചുകൾക്ക് പർക്കിഞ്ചി ഫൈബേഴ്സ് എന്ന് പറയും. ആ ഒരു കണ്ടക്ടിങ് സിസ്റ്റത്തിനാണ് ബണ്ടിൽ ഓഫ് ഹിസ് എന്ന് പറയുക. ക്ലിയർ ആയില്ലേ? സോ ദിസ് ഈസ് അബൌട്ട് ദി ഫസ്റ്റ് പാർട്ട് ഓഫ് ദി സർക്കുലേറ്ററി സിസ്റ്റം.